വെൽക്കം ബാക്ക് ടു അവർ ചാനൽ കവിതാസ് വ്ലോഗ്സ് അമ്മൂസ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ആമ്പല്ലൂർ കല്ലൂർ എന്ന സ്ഥലത്താണ്. ഇന്ന് ഇവിടെ മൊയിലുകളെയും ആടുകളെയും വളരെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് പോകുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഫാമിലാണ്. ആൽഡ്രിയാസ് എന്നാണ് പേര്. ഇത് ആൽഡ്രിയാസിൻ്റെ അപ്പച്ചൻ ആൻ്റണി. അപ്പോൾ രണ്ടുപേർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം പറയാണ്. നമുക്ക് എല്ലാവർക്കും വളരെ നല്ല അറിവുകളാണ് നമ്മുടെ വീഡിയോയിലൂടെ കിട്ടുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് ഇവർക്കും പങ്കുവയ്ക്കാനുള്ളത് നമുക്കൊരുപോലെ ഉപകാരപ്രദമായ അറിവുകളായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. എൻ്റെ പേര് അൾഡ്രിയാസ് ആൻ്റണി എന്നാണ്. എൻ്റെ സ്ഥലം വന്നത് തൃശ്ശൂർ ജില്ലയിൽ ആമ്പല്ലൂർ കല്ലൂർ അവിടെ ഒരു കൊച്ചു ഗ്രാമമായി കാവലൂർ എന്ന സ്ഥലത്താണ്. ഞാനിവിടെ ചെറിയൊരു ഫാം രീതിയിൽ ആടിനെയും മൊയിലിനെയും വളർത്തുന്നുണ്ട്. ഏകദേശം ഒരു 12 ആടാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ 4 കുഞ്ഞു കുട്ടികളാണ്. പിന്നെ ഒരു 4 ആടിനെ ഇപ്പോൾ അടുത്ത് തന്നെ സെയിൽ ചെയ്തതാണ്. പിന്നെ മൊയിലുകൾ 200ഓളം മൊയിലുണ്ട്. അപ്പോൾ ആടുകളതിൽ ക്രോസ് ബ്രീഡ് ആടുകളാണ് നമ്മുടെ ഇതിൽ കൂടുതൽ വരുന്നത്. അത് ജമുന പ്യാരി, ബീറ്റിൽ ക്രോസ് ആടുകളാണ് വരുന്നത്. മലബാറി ക്രോസ് മൊയിലുകൾ വൈറ്റ് ജയൻറ്റ്, സോവിയറ്റ് ചിഞ്ചില, ഗ്രേ ജയൻറ്റ്, പിന്നെ നമ്മൾ ഇംഗ്ലീഷ് സ്പോട്ടിൻ്റെ ക്രോസ് ഉണ്ട്. അങ്ങനെ കുറച്ച് മൊയിലുകളും വളർത്തുന്നുണ്ട്. നമ്മുടെ ഈ ഫാമിൽ ഏകദേശം എത്ര മൊയിലുകളുണ്ട് ഇപ്പോൾ നമുക്ക് 50ഓളം പേരൻറ് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അതിൻ്റെ കുട്ടികളായിട്ട് ഏകദേശം 200 മൊയിലോളം ഇപ്പം ഉണ്ട്. അപ്പോൾ ഇത് മീറ്റിന് വേണ്ടിയിട്ടാണോ അതെങ്ങനെ ആൾക്കാർ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ട് ആൾക്കാർ വളർത്തുന്നുണ്ടല്ലോ, അങ്ങനെയാണോ ഇതിപ്പോൾ മീറ്റിനാണോ നമ്മളിവിടെ? നമ്മൾ വെച്ചാലേ അങ്ങനെ ഒരു ലക്ഷ്യബോധത്തോടു കൂടി തുടങ്ങിയ സംഭവമല്ല അത്. മെയിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുണ്ടായിരുന്നു മൊയിലുകൾ. താല്പര്യം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ആദ്യം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ കോഴിനെ വളർത്തുന്ന പോലെ തന്നെ മൊയില് 2 മൊയില് 3 മൊയില്, പിന്നെ അതിന് കുട്ടികളുണ്ടാവും. നമ്മൾ കുട്ടികൾ ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കും. ചിലപ്പോൾ വീട്ടിൽ ഒരെണ്ണത്തിനൊക്കെ കറി വയ്ക്കാൻ എടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവാറ്. അങ്ങനെ എൻ്റെ ഒരു എന്താ പറയുക, അമ്മയ്ക്ക് ചെറുതായിട്ട് ഹാർട്ടിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അമ്മ പറഞ്ഞു ഇങ്ങനെ മൊയിലിറച്ചി കഴിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മൊയിലിനെ വളർത്താൻ സ്റ്റാർട്ട് ചെയ്തത്. മെഡിസിനായിട്ട് പറഞ്ഞാൽ കൊളസ്ട്രോൾ കുറവുള്ള ഇറച്ചിയാണ് ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ലൊരു കൊളസ്ട്രോൾ കുറവായിട്ടുള്ള ഇറച്ചി എന്ന് പറയുന്നത് മൊയിലിറച്ചിയാണ്. പക്ഷേ പ്രാബല്യത്തിൽ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ പെറ്റായിട്ട് വളർത്തുന്നതുകൊണ്ട് അവർക്ക് തിന്നാൻ ഉള്ളൊരു മടി കൊണ്ടാണിത് എന്താ പറയുക അത് പ്രാക്ടീസ് ചെയ്യാത്തത്. അതിനൊക്കെ ഒന്ന് കറിയാക്കി നമുക്ക് ഭക്ഷിക്കാനുള്ളൊരു താല്പര്യം കുറവ് നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ പലയിടത്തും കൂടുതൽ ഇത് ഭക്ഷിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നിലവിൽ ഡോക്ടർമാർ, വക്കീലുമാർ അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എന്നുവെച്ചാൽ അവർക്ക് അതിൻ്റെ ഗുണം അറിയാം. പിന്നെ അവർക്ക് പൈസ വിഷയമല്ല. നമ്മുടെ സാധാരണക്കാരിലേക്ക് ഈ മൊയിലിറച്ചി എന്ന് പറയുമ്പോൾ അവർക്ക് റേറ്റ് കൂടുതലായിട്ടാണ് തോന്നണത്. എന്നാൽ ആട്ടിറച്ചിനേക്കാളും ഗുണമുണ്ടെന്നാണ് മൊയിലിറച്ചിനെ ഒരു ഡോക്ടറുടെ സംഭാഷണത്തിൽ പറയേണ്ടായത്. എന്നുവെച്ചാൽ അവർ ഇറച്ചിനെ പറ്റി ഗവേഷണം നടത്തുന്ന ഒരു ഡോക്ടറാണ്. അതിൻ്റെ വീഡിയോ എൻ്റെ ഉണ്ട്, ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഷെയർ ചെയ്യാം. അപ്പോൾ അതിൽ പറയുന്നത് ആട്ടിറച്ചിനേക്കാളും നല്ലതാണ് മൊയിലിറച്ചി. എന്നാൽ ആട്ടിറച്ചിയുടെ വില നമ്മുടെ ഇന്ന് മാർക്കറ്റിൽ വില വരുന്നില്ല. മൊയിലിറച്ചി വില കുറവാണ്. ഞാനിപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 500 രൂപയ്ക്കാണ് കിലോ ഇറച്ചിയായിട്ട് കൊടുക്കുന്നത്. അതേപോലെ ഇപ്പോൾ ഞാനിപ്പോൾ നിലവിലിപ്പോൾ നമ്മുടെ ഇതിൽ 4 കിലോനൊക്കെയാണ് നമ്മുടെ മൊയിലുകളുള്ളത്. നമ്മൾ മീറ്റിന് പർപ്പസിന് വേണ്ടി ചെയ്യുമ്പോൾ നമ്മളൊരു 4 മാസം കൊണ്ട് ഏകദേശം 2 കിലോ 2.25 കിലോ വെയിറ്റ് വരുന്ന സമയത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പം നമുക്കിവിടെ ഒരു തട്ടുകട, അതുപോലെ ഒരു ഹോട്ടൽ അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഇറച്ചി അത് ഡെയിലി ഓർഡർ ഉണ്ട്. ഡെയിലി ഇപ്പോൾ നമുക്കൊരു 1.5 അവർക്ക് കൊടുക്കേണ്ടത്. 2.5 കിലോ ഇറച്ചി വെച്ച് 2 ഷോപ്പിലേക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 1200 ആവറേജ് ഒരു വരുമാനം എന്നുള്ള രീതിയിലേക്ക്. അത് അധികമായിട്ടില്ല, 2 മാസമായിട്ടുള്ളൂ നമ്മൾ ആ ഒരു പരിപാടിക്കായിരുന്നു. വിജയം എന്ന് വെച്ചാലേ ഞാൻ പറഞ്ഞല്ലേ, ഇപ്പോൾ അമ്മയുടെ ആഗ്രഹത്തിലാണെന്ന് തുടങ്ങി. പിന്നെ ഇവർ എന്ന് പറയുന്നത് പെട്ടെന്ന് പെരുകും. അത് നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അതുപോലെ വളർത്തി കൊണ്ടുവരാം. ഇല്ല, നമ്മൾ പണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ 2 മൊയില് 3 മൊയില് എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഫുഡും കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു മിൽക്ക് ഉണ്ടാവാനായിട്ടുള്ള അങ്ങനെ സംഭവമൊന്നും അറിയണ്ടായിരുന്നില്ല. അന്നെന്ന് പറയുന്നത് നമ്മൾ പാലുണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞാലും കുട്ടികളെ പിടിച്ച് മലർത്തി തള്ളനെ മടിയിൽ കെടുത്തി അതിന് കുട്ടികളെ വെച്ച് കൊടുക്കാറ്. ഇപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വരുന്നില്ലേ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ നല്ല ഫുഡുകളാണ്. അപ്പോൾ അവർക്ക് കുട്ടികൾക്ക് കൊടുക്കണം, നന്നായിട്ട് പാലുണ്ട്, അവർ തന്നെ കുട്ടികൾ നോക്കും. നമുക്ക് ആ ഭാഗത്ത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
കൂടുതലൊരു പ്രസവത്തിലാണ് കൂടുതലാവുമ്പോൾ കുട്ടികൾക്ക് ക്ഷീണം അങ്ങനെ വല്ലതും വരും, അതിന് എന്തെങ്കിലും മെഡിസിൻ കൊടുക്കുന്നുണ്ടോ ആ ബാലൻസ്ഡ് ആക്കി നിർത്താൻ വേണ്ടിയിട്ട് ക്ഷീണം ഇല്ലാതിരിക്കാൻ? ക്ഷീണം ഇല്ലാതിരിക്കുക നമുക്കിപ്പോൾ ഏകദേശം നമ്മുടെ ഇവിടെ വരുന്നത് ഒരു ആവറേജ് 7 കുട്ടികൾ ആ റേഞ്ചിലാണ് വരണത്. 7 കുട്ടികളാണെങ്കിൽ നമുക്ക് വേറെ ബുദ്ധിമുട്ട് കണ്ടിട്ടില്ല. അത് 8 കുട്ടികളൊക്കെ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ചില കുട്ടികൾ വളരെ ശോഷിച്ച് പോയിട്ട് മരണപ്പെടാറുണ്ട്. അവർ സംഭവം നോക്കി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റുമായിരിക്കാം, പക്ഷെ നമ്മൾ അതിനുള്ള സമയം കാണാത്തതുകൊണ്ട് കിട്ടാറില്ല. അപ്പോൾ നമുക്ക് ഏകദേശം ന്യൂ ബോൺസ് ഉണ്ട്. ഇത് 5 ദിവസമായിട്ടുള്ള കുട്ടികളാണ്. ഇതിൽ നമുക്ക് ഏകദേശം ഒരു 9 ദിവസം ആകുമ്പോഴാണ് ഇവർ കണ്ണ് തുറന്ന് തുടങ്ങുക. ഇപ്പൊ കണ്ണ് തുറക്കില്ല. അവര് ജനിച്ചതിനേക്കാളും ചെറിയൊരു കുട്ടികളെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു 5 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ചെസ്റ്റ് പൂടൊക്കെ വെച്ചു. ഇനി ഒരു 3-4 ദിവസം കൂടി കഴിഞ്ഞാൽ കണ്ണ് തുറക്കും അവർ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ചകിരിയുടെ നാര് തുണിയൊന്നും ഇടാൻ പാടില്ല. തുണിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ തള്ളയുടെ യൂറിനും കാര്യങ്ങളൊക്കെ അതിൽ പിടിക്കും. നമ്മൾ ഇതിനുള്ള പഴയ ബോക്സാണ്. ഇതിന് കണക്കുണ്ട്. ഇതിനെന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 1 അടി നീളം, ഒരു 10 ഇഞ്ച് വീതി, ഒരു 6 ഇഞ്ച് ഹൈറ്റാണ് വേണ്ടത്. പക്ഷെ ഇത് അളവില്ല. നമ്മളിപ്പോൾ പഴയത് മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള കുട്ടികളാണ് ഇനി മാറ്റണത്. ഇത് വൈറ്റ് ജെയിൻ്റെ കുട്ടികളാണ്. അപ്പോൾ ഇതിന് ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു മാസത്തോളം മെച്യൂരിറ്റി പീരീഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മൾ ഇപ്പോൾ ഈ കുട്ടികളെ തള്ളേരയിൽ നിന്ന് മാറ്റം ഒരു മാസം കഴിഞ്ഞിട്ടാണ്. അത്ര, അതായത് 9 ദിവസം കഴിഞ്ഞാൽ കണ്ണ് തുറക്കും. പിന്നെ അവരൊരു 15 ദിവസം തൊട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങും. പിന്നെ ഏകദേശം ഒരു മാസമാകുമ്പോൾ നമുക്ക് തള്ളയിൽ നിന്ന് മാറ്റാം. തള്ളയിൽ നിന്ന് മാറ്റിയിട്ട് വേണമെങ്കിൽ ഇപ്പോൾ തള്ളമൊയിലിൻ്റെ ഫീഡിംഗ് ആണ്. ഒരു 15-20 ദിവസത്തിനടുത്ത് നമുക്ക് തള്ളയ്ക്ക് കൊടുക്കണം ഭക്ഷണം ഇതിലൂടെ കൂട്ടി കൊടുത്താൽ ഇവരോട് കഴിക്കും. ഇവർക്ക് കുടിക്കാനുള്ള പാലുണ്ടാവും. ഫീഡിങ് കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ തള്ളേരെ കൂടെ നമ്മൾ കൊടുക്കണം തീറ്റയെന്ന് ഇവരൊരു 15 ദിവസം അല്ലെങ്കിൽ ഒരു 20 ദിവസത്തിനടുത്ത് എത്തുമ്പോൾ തിന്നാൻ തുടങ്ങും, കഴിച്ചു തുടങ്ങും. അപ്പോൾ അങ്ങനെ കഴിച്ചു തുടങ്ങുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസം നമുക്ക് മാറ്റിയിടാം തള്ളയിൽ നിന്ന്. അപ്പോൾ ആ മാറ്റിയിട്ടിട്ട് നമുക്ക് ഒരുമിച്ച് എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു 2 മാസം ഒരുമിച്ചിടാം. ഈ കുട്ടികളെല്ലാവരും ഒരുമിച്ച് തള്ളയിൽ നിന്ന് മാറ്റിയിട്ട് 2 മാസം കഴിഞ്ഞാൽ നമ്മൾ മാറ്റിയിടും. ഒരു 2 കുട്ടികൾ അല്ലെങ്കിൽ 3 കുട്ടികളെ വെച്ചിട്ട് 2 മാസം കഴിഞ്ഞാൽ ഓരോ കൂടാക്കി ഇടണം. കുറവാ, വളരെ കുറവാ. അത് നമ്മൾ കൊടുക്കണം ഭക്ഷണത്തിന്റെ കുറവ്. വിറ്റാമിൻ്റെ കുറവുകൊണ്ടാണ് ഭക്ഷിക്കുന്നത്. അത് ആ സമയത്ത് ആ തള്ളയ്ക്ക് പാലുണ്ടാവില്ല. അവരെ എന്താ പറയുക, തള്ളയ്ക്ക് കുട്ടികൾക്കുള്ള പാലുണ്ടാവില്ല. ഭക്ഷണം അത് നല്ല എന്ന് പറയാം നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം. ഇപ്പോൾ സാധാരണ നമുക്കിപ്പോൾ ഞാൻ ഒരു രജിസ്റ്റേർഡ് ഗ്രൂപ്പായിട്ട് KRB എന്ന് പറഞ്ഞിട്ട് മൊയിലിൻ്റെ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഈ കൊടുക്കണ ഫുഡിൻ്റെ ഒരു കുറവുകൊണ്ടാണല്ലേ അപ്പോൾ ഇവർ ഭക്ഷിക്കണ കുട്ടികളെ അതായത് ഇവരുടെ ശരീരത്തിൽ എന്ന് പറയുക ചില വിറ്റാമിൻ കുറവ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അങ്ങനൊരു ഇതിൽ വരാം, ഇവർ ഭക്ഷിക്കും. പിന്നെ അത് കൂടാതെ ഇപ്പോൾ നമ്മൾ പ്രസവിച്ചിരിക്കുന്ന സമയത്ത് ഇവർക്ക് എന്തെങ്കിലും സ്ട്രെസ് വരാം. ഇപ്പോൾ സാധാരണ പറഞ്ഞു കേട്ടിരിക്കുന്നത് ഇത് ഇവരമ്മ. സാധാരണ ഇതിപ്പോൾ ഈ ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ ഞാനിതിൽ വേറൊരു മൊയിലിൻ്റെ ആണ്. പക്ഷെ ആ തള്ള കുട്ടികളെ നോക്കില്ല. അവൾ 2 ദിവസം പാല് കൊടുക്കും. അത് ഇംഗ്ലീഷ് സ്പോട്ടിൻ്റെ ക്രോസ് ആണ്. കണ്ണൊക്കെ എഴുതിയിട്ടുള്ള ടൈപ്പ് മൊയിലാണ്. നല്ല ഭംഗിയാണ്. ഇപ്പോൾ ആ കൂട്ടിൽ കിടക്കുന്നത് ഫുൾ അതാണ്. കൂടുകളിലെ അപ്പോൾ അതിൽ നമുക്കിപ്പോൾ 1 മാസം തൊട്ടുള്ളതുണ്ട്, 1 മാസമുണ്ട്, 2 മാസമുണ്ട്, 3 മാസമുണ്ട്. നമുക്ക് ചേച്ചി നേരത്തെ ചോദിച്ച പോലെ മെച്ചേർഡ് പീരീഡ് എന്ന് പറയുന്നത് ഒരു 3 മാസമാണ്. 3 മാസം കഴിഞ്ഞാൽ നമ്മൾ അവരെ സിംഗിൾ ആയിട്ട് ഇടണം. 3 മാസം വരെ നമുക്ക് ഒരുമിച്ചിടാം. 3 മാസം കഴിഞ്ഞ് മാറ്റി മാറ്റി ഇടണം. പിന്നെ നോർമലി നമ്മളിപ്പോൾ ബ്രീഡ് ചെയ്യിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീമെയിലിന് ഒരു 6 മാസം പ്രായമാണ് പറയണത്. അപ്പോൾ അത്ര നല്ല ഗ്രോത്ത് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും ആ സമയത്ത്. പിന്നെ നമുക്ക് ഈ പറഞ്ഞോണം അത് ആ സമയത്ത് ആൺമൊയിൽ ഒരു 8 മാസം പ്രായമുള്ള ആൺമൊയിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആരോഗ്യമുള്ള കുട്ടികളും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മളെല്ലാ മൊയിലുകളിലും അതായത് ഒരു 3 മാസം കഴിഞ്ഞാൽ സിംഗിളായിട്ട് തന്നെ ഇട്ടണേ. അപ്പോൾ ബ്രീഡിങ് സ്റ്റോക്ക് ആക്കി നിർത്തുന്ന എല്ലാ മൊയിലുകളും ഓരോന്നോരോന്നാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മൊയിലിനെ എടുക്കണ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ മൊയിലിനെ വളർത്താൻ തുടങ്ങുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെവിടിമേ പിടിക്കുക, ചെവിട് മാത്രം പിടിച്ചിട്ട് എടുക്കുക. അങ്ങനെ എടുക്കാൻ പാടില്ല. അപ്പോൾ സാധാരണ നമുക്ക് ചെവിട് സപ്പോർട്ട് ചെയ്യാം. ഈ പുറത്തിൻ്റെ ഈ തൊലി ഭാഗമല്ലേ ഇവിടെ വളരെ ലൂസാണ്, ഈ ഭാഗത്താണ് നമ്മൾ പിടിക്കേണ്ടത്. അപ്പോൾ ചെവിടിൻ്റെ ഈ തുമ്പും
ഈ ഭാഗം കൂടി കൂട്ടി പിടിക്കുക. അതിനുശേഷം നമുക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് അടിയിലും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ വേറെ ബുദ്ധിമുട്ട് കാണിക്കില്ല, അങ്ങനെ നിന്നോളും. അതല്ലെങ്കിൽ ഇനിയിപ്പോൾ മാന്തർ മുയലുകളുണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി പുറത്തേക്ക് ഇറക്കി പിടിച്ച് കഴിഞ്ഞാൽ അവർ ഒതുങ്ങി നിന്നോളും അവിടെ. ഇങ്ങനെയാണ് ശരിക്കും പിടിക്കേണ്ടത്. അപ്പോൾ പിന്നെ ഇത് ചെകിടുമ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ അവരെ ഞരമ്പും കാര്യങ്ങളൊക്കെ ചതയേൽക്കാൻ ചാൻസ് ഉണ്ട്, പൊട്ടും എന്നൊക്കെ പറയാം. ഇതിൽ ന്യൂ ബോൺസ് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ട ഇംഗ്ലീഷ് സ്പോട്ടിൻ്റെ ക്രോസ് ആയിട്ടാണ് ചെയ്തത്. അതിലൊരു കുട്ടി കിട്ടിയുള്ളൂ, ബാക്കി ഇതായിട്ട് ക്രോസ് ആയിട്ട് തന്നെ. ഇതിപ്പോൾ ഇന്ന് 3 ദിവസം, 3 ദിവസമായിട്ടുള്ള കുട്ടികളാണ്. നമ്മുടെ ഇപ്പോൾ തൃശ്ശൂർ വളരെ കുറവാണ്. ഒരുപാട് ആൾക്കാർ ഫാൻസി ആയിട്ട് വളർത്തുന്ന ഒരു ബ്രീഡാണ്. അതായത് ഇംഗ്ലീഷ് സ്പോട്ട് എന്ന് പറയും. ഒറിജിനൽ ബ്രീഡ് എന്നല്ല, ഇത് ക്രോസ് ബ്രീഡാണ്. നമ്മുടെ കേരളത്തിൽ ശരിക്കും ഒറിജിനൽ ബ്രീഡ് എവിടെയും കണ്ടിട്ടില്ല. അതിൻ്റെ കുട്ടി എന്ന് പറയുന്നത് അതിൻ്റെ തള്ളയാണ് ഇത്. അവൾക്ക് 3 കുട്ടി ഉണ്ടായിട്ടുള്ളൂ, പക്ഷെ അവൾ ആ കുട്ടികളൊന്നും നോക്കിയില്ല. അപ്പോൾ അതിലത്തെ സ്പോട്ടിൻ്റെ കുട്ടീനെ ഞാൻ തള്ളയ്ക്ക് മാറ്റിയിട്ട് കൊടുത്തു മാത്രം. അവർ ഫീഡ് ചെയ്യണില്ലേ. അപ്പോൾ ഒരു 4 പ്രാവശ്യം ചില മുയലുകൾ അങ്ങനെയാണ്. അത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇവരെ ഗുണങ്ങൾ നോക്കുന്ന അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ 2 പ്രാവശ്യം നമ്മൾ ബ്രീഡ് ചെയ്തിട്ട് കുട്ടികളുണ്ടായി നോക്കണമെങ്കിൽ പിന്നെ ആ മൊയിലിൽ നിർത്തിയിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ ഈ ഫാൻസി ആയിട്ട് തന്നെ നിർത്തിയിട്ടുള്ളത് മാത്രം. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു കുട്ടിക്ക് ഒരു 2 മാസം കുട്ടിക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ 700 രൂപയ്ക്കൊക്കെ കൊടുക്കണത്. അത് നമുക്ക് ഇവിടുന്ന് പലയിടത്തുനിന്ന് ഓർഡർ വരും. തിരുവനന്തപുരം, കണ്ണൂർ ആ ഭാഗത്തു നിന്നൊക്കെയാണ് ഓർഡർ കിട്ടാറ്. അപ്പോൾ നമ്മൾ അങ്ങനെ കൊറിയർ വഴി മറ്റേ ഇപ്പോൾ പെറ്റിൻ്റെ ഇതുണ്ടല്ലോ, ട്രാവൽസൊക്കെ ഉണ്ട്, അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ കൊണ്ടുകൊടുത്തോളും. ഒരു പ്രത്യേക ഭംഗിയാണ്. കണ്ണൊക്കെ എഴുതി. ഇപ്പോൾ ഞാനൊരു കൂട്ടുകാരന് കൊടുത്തു. അപ്പോൾ അവിടെ കൂട്ടുകാരൻ്റെ അയൽക്കാർ മാളയിലെ വീടുകളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ചേട്ടനാ ജോസ് എന്ന് പറഞ്ഞിട്ട്, ആളുടെ വീട്ടിലേക്ക് ഒരു മൊയിലിനെ കൊടുത്തിട്ട് ആളുടെ അയൽക്കാർ പറയുന്നത് ആ ജോസ് കണ്ണൊക്കെ എഴുതിച്ചിട്ടാണ് മൊയിലിനെ നോക്കണേന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അറിയാണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക ഒരു ഭംഗിക്കുള്ള അനസാണിത്. ഇത് ഈ ഒരു അനസിനെ നമുക്ക് വലിയ ആഗ്രഹമായിരുന്നേ. പക്ഷെ അതിന്നിപ്പോൾ എനിക്കൊരു 4 മൊയിലിനെ കിട്ടിയത്. അതിൽ നിന്നാണ് ഇപ്പോൾ ബ്രീഡ് വെച്ച് നമ്മുടെ കയ്യിലുള്ളതിൽ ഇത് ഫാൻസി ആയിട്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതിന് നമ്മൾ കട്ട് എടുക്കാറില്ല. അങ്ങനെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ബുക്കിംഗ് ആണ് ഇതിൽ. ഇത് മെയിലിൻ്റെ സെക്ഷനാണ്. അതിൽ വൈറ്റ് ജെയിൻ്റെ പ്യുവർ ബ്രീഡ് വൈറ്റ് ജെയിൻ എന്ന് പറയുന്നത് ആ 3 മെയിലാണ് വൈറ്റ്. ഇതിപ്പോൾ കുട്ടികളെ മാറ്റിയിട്ട് എന്താ ഇതിപ്പോൾ ബ്ലാക്കിന് ഞാൻ വേണ്ടി നിർത്തിയിട്ടുള്ള മെയിലാണ്. ബ്ലാക്ക് ഇപ്പോൾ നമ്മുടെ അവിടെ നമ്മൾ പുതിയതാക്കി കൊണ്ടുവരുന്ന ഒരു ബ്രീഡാണ്. പുതിയതാക്കി കൊണ്ടുവരുന്ന ബ്രീഡ് എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്. അവർ ഏകദേശം 3.5 കിലോ വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഫുള്ള് ബ്ലാക്ക് ഫീമെയിലാണ് ഈ കൂട്ടിലെടുക്കുന്നത്. അത് ബ്ലാക്ക് മാത്രമായിട്ട്. അപ്പോൾ നമ്മുടെ അവിടെ സാധാരണ എങ്ങനെയാണെന്ന് വെച്ചാൽ മൊയിലിന് വാങ്ങാൻ വരുന്നവർക്ക് ഒരു സാരിയൊക്കെ വാങ്ങാൻ പോയിട്ടുള്ള ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ പല കളറുള്ള കാരണം അവർക്ക് സെലക്ട് ചെയ്തെടുക്കുക എന്നുള്ള രീതിയിൽ. ഫാമിലിയൊക്കെ വരുമ്പോഴായാലും അവരൊരു മൊയിലിൽ തൃപ്തി പെടാറില്ല. ചിലപ്പോൾ 3-4 കളറും എടുത്ത് അവർ വാങ്ങിക്കൊണ്ടുപോകാറുണ്ട്. വളർത്താനും കൊടുക്കാറുണ്ട്. നമ്മളിപ്പോൾ യൂണിറ്റ് അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ ലോക്ക്ഡൗൺ ടൈമിലൊക്കെ നന്നായി പോവുണ്ടായിരുന്നു. ഇപ്പോൾ യൂണിറ്റ് അടിസ്ഥാനത്തിൽ വളരെ കുറവാണ്. മൊയിലിന് അതിനുള്ള ഒരു ആൾക്കാരുള്ള ഒരു വിധം ജോലിക്കൊക്കെ പോയി തുടങ്ങിയ പിന്നെ സെയിൽ കുറവാണ്. മെയിൻ ഇതിൻ്റെ ഒരു സെയിൽ എന്ന് പറയുന്നത് മീറ്റ് തന്നെയാണ്. മീറ്റാണ് നമുക്ക് ഇതിൽ മാർക്കറ്റ് കിട്ടും. മീറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ 2018 അങ്ങനെ അമ്മ അങ്ങനെ ആഗ്രഹം കൊണ്ട് നമ്മൾ വളർത്തി തുടങ്ങിയെങ്കിലും പിന്നീട് ഇത് പെട്ടെന്ന് നമ്മൾ കൂടുതൽ കൂട്ടി. ഇതിൽ ഞാൻ കോഴിയായിരുന്നു ഈ ഫാമിൽ. ആ കോഴിയുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് കുറുക്കൻ്റെ ശല്യം, പിന്നെ ഭയങ്കര ഒച്ചയും ബഹളവും, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പിന്നീടാണ് ഈ മൊയിൽ അവിടെ ഒരു കൂട്ടിലായിരുന്നത്.
അപ്പോൾ ഞാൻ രണ്ടാമത് മൊയിലിനെ തുടങ്ങുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മൊയിലിനെ വാങ്ങിച്ചിട്ടാണ് തുടങ്ങണത്. അതിൽ ഒരു മൊയിലിനെ കുറുക്ക വന്ന് പിടിച്ചു കൊണ്ടുപോയി. അത് പുറത്തൊരു കൂട്ടിലായിരുന്നു. അപ്പോഴാണ് ഞാൻ കോഴിയുടെ പരിപാടി നിർത്തിയിട്ട് പിന്നെ ഈ ഫാമിലിക്ക് മൊയിലിനാക്കുന്നത്. ആ 4 മൊയിലിൽ നിന്ന് ഉണ്ടായ ആദ്യത്തെ എനിക്ക് 2 മൊയിലിൽ നിന്ന് കിട്ടിയ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരു 14 ഫീമെയിലിന് കിട്ടിയിരുന്നു. 14 ഫീമെയിൽ 2 മെയിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ മെയിലിനെ നമ്മൾ കട്ട് ചെയ്ത് വിട്ടു. ബാക്കിയുള്ള അന്നത്തെ നല്ല അതിൽ ക്വാളിറ്റിയുള്ള ഫീമെയിലിനെ നിർത്തിയിട്ടാണ് പിന്നെ ജനറേഷൻ ഉണ്ടാക്കി കൊണ്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെയിലിനെ നമ്മൾ പുറമേ നിർക്കും. ഇത് സോവിയറ്റ് ചിഞ്ചില എന്ന് പറഞ്ഞിട്ടുള്ള ബ്രീഡാണ്. ഇപ്പോൾ സോവിയറ്റ് ചിഞ്ചില എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 5 ഫീമെയിലാണുള്ളത്. 5-6 ഫീമെയിൽ. അതുപോലെ ഗ്രാജൈൻറ്റ്, ഈ സൈഡിൽ ഗ്രാജൈൻറ്റിൻ്റെ ഏകദേശം 6ഓളം ഫീമെയിലാണ് നിർത്തുന്നത്. ഇത് പുല്ലിടാൻ സെപ്പറേറ്റാണ്. എന്നുവെച്ചാൽ ഇതിപ്പോൾ അതായത് അടിയിൽ നമുക്ക് സാധാരണ ഫാമുള്ള എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ ഒരു ഈ അറ്റം തൊട്ട് അറ്റം വരെയാണ് നമ്മൾ പുല്ലിനുള്ള തൊട്ടിണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 4 കൂടിന് വേണ്ടി ഒരു സ്ക്വയർ കട്ട് ചെയ്തിട്ട് അതിലാണ് പുല്ലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഇത്തിരി കൂടി എന്ന് പറയാൻ നമുക്ക് അധികം വേസ്റ്റ് ആവണില്ല, കൂടിൻ്റെ വലുപ്പം കുറയണില്ല അധികം. നമുക്ക് ഇത്തിരി കൂടി 4 മൊയിലിന് സൗകര്യപ്പെട്ട ഇട്ട് കൊടുക്കാൻ സൗകര്യമാണ്. അതെ, നമുക്ക് പിന്നെ അടിയിലാകുമ്പോൾ പിന്നെ അവർ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പുല്ലിലാവും, അത് അവർ ഭക്ഷിക്കും. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ സിമ്പിളായിട്ട് തുറന്ന് അതിൽ അടച്ചു വയ്ക്കാം. ഞാനിപ്പോൾ ഇതിന് മുകളിൽ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ വരുമ്പോഴേ ഒരു പക്ഷേ ചിലപ്പോൾ കയറിയിട്ട് പുറത്തേക്ക് വരാം, അതല്ലെങ്കിൽ എലികൾ ഉള്ളിലേക്ക് കാരണം ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ നെറ്റ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ പഴയ കൂടുകൾ 1:1 എന്നുള്ള ഒരു അളവിലായിരുന്നു നെറ്റിൻ്റെ ഒക്കെ വലിപ്പം. ആ സമയത്ത് പ്രസവിച്ചിട്ട് ചിലപ്പോൾ പിറ്റേ ദിവസം നോക്കുമ്പോൾ കുട്ടികളൊക്കെ എലികൾ കടിച്ച് കൊല്ല, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതൊരു ബാച്ചിലെ ഒരു 10-40 കുട്ടിയോളം നമുക്ക് പോയിട്ടുണ്ടാകണേ. അതിന് ശേഷമാണ് നമ്മളൊരു തിങ്ക് ചെയ്തിട്ടുണ്ടാക്കിയുള്ള സംഭവമാണ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ്. അപ്പോൾ വേറെ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ കാണാനില്ല, എലിയുടെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളില്ല. ഇതിപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്ന വെള്ളപാത്രമാണ്. ഇവിടെ ഈ ഫാമിലി ഞാനിപ്പോൾ ഓട്ടോമാറ്റിക് വെള്ളം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെയായിട്ട് അതിൻ്റെ വർക്ക് നടത്തിയിട്ടില്ല. അതാകുമ്പോൾ നമുക്ക് ഇത്തിരി പണിക്കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ വൈകിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. ആ വൈകിട്ട് ഫുഡ് കൊടുത്ത് നേരെ വിളിക്കുമ്പോഴാണ് പിന്നെ വെള്ളത്തിൻ്റെ കാര്യം ചെയ്യുന്നത്. അതുപോലെ കാലത്ത് പുല്ലിട്ട് കൊടുക്കും. ഇപ്പോൾ നമ്മൾ സാധാരണ മുന്നൊക്കെ വെള്ളത്തിന് തണവുണ്ടാവും, പിന്നെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളില്ല. നമുക്ക് പ്ലാസ്റ്റിക് ഒക്കെ ആണെങ്കിൽ വെള്ളം വെച്ചതിന് പിന്നെ എല്ലാവരും തട്ടികളയും, അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഇതാകുമ്പോൾ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, പിന്നെ അങ്ങനെ ഇരുന്നോളും. ഞാൻ 2018 നവംബറിൽ അന്ന് 4 മൊയിലിനെ വാങ്ങിച്ച് തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം ഒരു 3 കൊല്ലം. അത് വിജയം എന്ന് പറഞ്ഞാലേ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, എന്നാൽ അതിനെ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ വിജയം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ഈ കൊറോണ ടൈം ആയപ്പോൾ ഒരുപാട് ആൾക്കാർ എതിരിക്കുക. അതായത് നമുക്ക് കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ മൊയിലിനെ കുറേ വളർത്തി, കുറേ കുട്ടികളിപ്പോൾ ബാക്കി നിൽക്കണു, വിൽക്കാൻ പറ്റണില്ല, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു സമയത്ത് എന്ന് വെച്ചാൽ കുട്ടികളെ കൊടുക്കണ ഒരു സമയത്ത് നമുക്ക് നല്ല രീതിയിൽ കുട്ടികളെ സെയിലാവുണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് കഴിഞ്ഞപ്പോൾ ആൾക്കാർ അതിൽ നിന്ന് അവർക്ക് ലാഭമില്ല എന്നുള്ളൊരു ചിന്തിച്ചിട്ട് കുറേ ആൾക്കാർ എന്താ പറയുക ഇതിൽ മടുപ്പ് തോന്നി നിൽക്കണവരുണ്ട്. പിന്നെ ജോലി തുടങ്ങി അങ്ങനെ നിർത്തിപ്പോയവരുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇറച്ചിക്കായിട്ട് നമ്മൾ ലക്ഷ്യം വെച്ചിട്ട്, അതായത് കുട്ടികളെ കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ 2 മാസം അല്ലെങ്കിൽ 3 മാസം എത്തിയ കുട്ടികൾക്ക് 700 രൂപ 800 രൂപ റേഞ്ചിലേക്കാണ് വില കൊടുക്കേണ്ടായിരുന്നത്. പക്ഷേ ഇറച്ചിക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ആ റേറ്റ് കിട്ടില്ല. പക്ഷേ ഒരു സ്ഥിരം വരുമാനമാണത്. സ്ഥിരം വരുമാനം എന്ന് വെച്ചാൽ നമ്മൾ മാർക്കറ്റ് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. ആരെങ്കിലും വന്ന് നമ്മുടെ അവിടെ നിന്ന് മൊയിലിനെ എടുത്തുകൊണ്ടായി അവർ വിറ്റ് അവർ ലാഭം നേടണതിൽ വലിയ അർത്ഥമില്ല. അപ്പോൾ നമ്മൾ വളർത്തുമ്പോൾ മാർക്കറ്റിങ് നമ്മൾ തന്നെ കണ്ടെത്തണം. അതായത് നമുക്കിപ്പോൾ ഹോട്ടലുകളുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ അവിടെ അടുത്ത് പ്രദേശങ്ങളിലൊക്കെ നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മൊയിലിറച്ചി കിട്ടുന്നുള്ളത് അവരെ അറിയിക്കണം. നമ്മൾ അറിയിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളത് ഏതെങ്കിലും വഴിയിലൂടെ ഇപ്പം മൊബൈലിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസ് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ചിലൊരു പേപ്പറിലൊക്കെ ഇപ്പോൾ കാലത്ത് പേപ്പർ കൊടുക്കുമ്പോൾ അതിൽ ഒരു നോട്ടീസ് പോലെ അടിച്ച് നമുക്ക് എല്ലാ വീടുകളിലും എത്തിക്കാം. കുറേ ആൾക്കാർ അറിയാത്തവരുണ്ട്. ഇപ്പം എൻ്റെ ഇവിടെ തന്നെ ഉണ്ടെന്ന് ഒരുപാട് ആൾക്കാർക്ക്, കുറച്ച് ആൾക്കാർക്ക് അറിയാം, കുറച്ച് ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഒരു പ്രത്യേക ഇറച്ചി എന്നുള്ള രീതിയിൽ നമുക്ക് കുട്ടികളെ പോണ സമയത്ത് കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിലുണ്ടായിരുന്നു. പിന്നീട് ഈ കൊറോണ ആ ഒരു ബുദ്ധിമുട്ട് എല്ലാ ഫാമുകാർക്കും അനുഭവപ്പെട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ഹോട്ടലുകളൊക്കെ അടച്ചിട്ടു ആ സമയമൊക്കെ. പിന്നീട് ഇപ്പോൾ ഒരു ഹോട്ടലിലേക്ക് എന്നുള്ള രീതിയിൽ ഏകദേശം 2-3 മാസമായിട്ടാണ് ഞാൻ ഇറച്ചി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല. നമുക്കെന്ന് പറയുന്നത് വെച്ചാൽ ഏകദേശം ഒരു മാസം, അതായത് ഒരു ദിവസം, അതായത് ഞായറാഴ്ച ഒഴിച്ച് ബാക്കി 6 ദിവസത്തിലും നമുക്ക് ഓർഡർ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഒരു 2-2.5 കിലോ ഇറച്ചി ആവറേജ് നമുക്ക് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഒരു ദിവസം ഏകദേശം ഒരു 1000-1200 രൂപ നമുക്ക് വരുമാനമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീറ്റ ചിലവ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായാലും എന്തായാലും ഒരു 10-20 രൂപയോളം നമുക്കത് സേവ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഒരു പാർട്ട് ടൈം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഞാൻ ഏകദേശം ഒരു 4 മണിക്കൂർ ഇപ്പോൾ ഒരു കാലത്തൊരു ആടുകൾക്കും മൊയിലുകൾക്കും കൂടിയിട്ട് 4 മണിക്കൂർ എനിക്ക് വരുന്നുണ്ട്. ഇപ്പോൾ കാലത്താണെങ്കിൽ ഞാൻ പുല്ല് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് പോകാനായിട്ട്. അല്ലെങ്കിൽ ഇപ്പോൾ തലേ ദിവസം പുല്ല് കട്ട് ചെയ്ത് വെക്കും. ഇല്ലാത്ത സമയം ഇല്ല, കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ എത്തണം. ഇപ്പോൾ എൻ്റെ വൈഫാണെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് കിടക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ അതല്ലെങ്കിൽ പിന്നെ അവൾ കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ അവളവിടെ ആയതുകൊണ്ടും പിന്നെ ഇവിടെ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഏട്ടൻ്റെ വൈഫ് ഉണ്ട്, അവർക്ക് ചിലപ്പോൾ എനിക്ക് 4 പിള്ളേരാണ്, ചേട്ടന് 4 പിള്ളേരാണ്. അപ്പോൾ ഉണ്ണികളെ നോക്കിയിട്ട് ഇത് നോക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ നമ്മൾ തന്നെ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യും. അത് കാലത്ത് ഏകദേശം ഒരു 2 മണിക്കൂറോളം നമ്മൾ ഇതിൽ നിൽക്കും. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഒരു 3 മണിക്കൂറോളൊക്കെ ചില ദിവസങ്ങൾ വരും. പിന്നെ എവിടേക്കും പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ സൗകര്യമാണ്. വൈഫിൻ്റെ പേര് ജിസ്റ്റി എന്നാണ്. അപ്പോൾ ഇത് സോവിയറ്റ് ഇഞ്ചില ഫീമെയിലാണ്. എൻ്റെ ഏതാ ഫീമെയിലാണ്. നമ്മൾ മെയിനായിട്ടേ ഞാൻ ക്രോസ് ബ്രീഡാണ് ഇവിടെ ചെയ്യുന്നത്. പ്യുവർ ബ്രീഡ് എന്ന് പറഞ്ഞിട്ട് മെയിലുകളെ നമ്മൾ പ്യുവർ ബ്രീഡ് എടുക്കണം. ബാക്കി പിന്നെ ഇപ്പോൾ നമ്മുടെ ഇവരെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ നിർത്തിയിട്ട് അതിപ്പോൾ ഏകദേശം ഞാൻ മറ്റേ എന്താ പറയുക ഫീമെയിൽ ഫുള്ളും നമ്മുടെ ഇവിടെ തന്നെ ഫാമിലുണ്ടായ കുട്ടികളാണ്. ഒരു വിധം 3.5-4 കിലോൻ്റെ അടുത്തുണ്ട് എല്ലാ മൊയിലുകളും. ഇപ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന കുട്ടികൾ അത്യാവശ്യം നല്ല ഗ്രോത്ത് തന്നെയാണ് വരണേ. എനിക്ക് പലരും പറഞ്ഞു മറ്റേ ലോക്ക്ഡൗൺ ടൈമിൽ കൊടുക്കാറുണ്ട്. ഇപ്പോൾ പിന്നെ അതിൻ്റെ ഓർഡറുകൾ വളരെ കുറവാണ്. ഒരു യൂണിറ്റിൽ നമ്മൾ 3 മെയിൽ 7 ഫീമെയിലായിട്ടാണ്, അതൊരു 10 മൊയിൽ, അതിനാണ് ഒരു യൂണിറ്റ് കണക്കാക്കുന്നത്.